4 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സാധാരണ പനിക്ക് നൽകുന്ന കഫ് സിറപ്പുകൾ നൽകുന്നതിന് വിലക്കേർപ്പെടുത്തി ഡ്രഗ് കൺട്രോൾ ജനറൽ ഓഫ് ഇന്ത്യ. ഇത്തരത്തിലുള്ള കഫ് സിറപ്പുകളുടെ അമിതമായ ഉപയോഗത്തിന്റെ പശ്ചാത്തലത്തിൽ ആഗോളതലത്തിൽ 141 കുട്ടികൾ മരിക്കാൻ ഇടയായതിന്റെ അടിസ്ഥാനത്തിലാണ് DCGIയുടെ അറിയിപ്പ്. കൂടാതെ മരുന്നിന്റെ വിശദാംശങ്ങൾ കൃത്യമായി അതിൽ രേഖപ്പെടുത്തണമെന്ന് DCGI സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും അയച്ച കത്തിൽ പറയുന്നു. മരുന്നുകുപ്പിയിൽ ക്ലോറോഫെനാറമിൻ, മാലിയേറ്റ്, ഫൈനലൈഫ്രിൻ മിശ്രിതങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് കൃത്യമായി രേഖപ്പെടുത്തണമെന്ന് DCGIയുടെ കത്തിൽ പറയുന്നുണ്ട്. പ്രധാനമായും മരുന്ന് കമ്പനികൾ നിർമ്മിക്കുന്ന ഗ്ലാക്സോസ്മിത്ത് ക്ലിൻസ്, ടീമിനിക് ഓറൽ ഡ്രോപ്സ്, ഗ്ലെൻമാർക്സ് അസ്കോറിൽ ഫ്ലൂ സിറപ്പ്, IPCA ലാബോറട്ടറി സോൾവിൻ കോൾഡ് സിറപ്പ് തുടങ്ങിയ മരുന്നുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം പതിപ്പിക്കണമെന്നാണ് DCGIയുടെ ആവശ്യമെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഡിസംബർ 18-നാണ് CDSCOയും DCGIയും ചേർന്ന് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകിയത്. രാജ്യത്ത് തന്നെ നിർമ്മിക്കുന്ന കഫ് സിറപ്പുകൾ ഉപയോഗിക്കുന്നതിലൂടെ 12 കുട്ടികൾ മരിക്കുകയും 4 കുഞ്ഞുങ്ങൾ മറ്റു അസുഖങ്ങൾ ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ ഈ ജൂണിൽ 14ഓളം മരുന്നുകൾക്കാണ് കേന്ദ്രം പൂർണ്ണമായും വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. ക്ലോർഫെനാറമിൻ, മാലിയേറ്റ്, ഫെനൈലെഫ്രിൻ അടങ്ങുന്ന മരുന്ന് 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നൽകരുതെന്നാണ് ലോകാരോഗ്യ സംഘടന നിർദ്ദേശിക്കുന്നത്. രാജ്യത്ത് ക്ലോർഫെനാറമിൻ, മാലിയേറ്റ്, ഫൈനലൈഫ്രിൻ അടങ്ങുന്ന സിറപ്പ് നിർമ്മിക്കുന്നത് രാജ്യത്തെ പ്രധാന മരുന്ന് നിർമ്മാതാക്കളാണ്. പ്രത്യേകിച്ച് ഗ്ലാക്സോസ്മിത്ത് ഗ്ലീൻ ഫാർമസ്യൂട്ടിക്കൽസ് ലിമിറ്റഡ്, ഫാൻബറി ലിമിറ്റഡ്, അലംബിക് ഫാർമസ്യൂട്ടിക്കൽസ് ലിമിറ്റഡ്, ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽസ്, IPCA ലാബോറട്ടറീസ് തുടങ്ങിയവയാണ് ക്ലോർഫെനാറമിൻ, മാലിയേറ്റ്, ഫൈനലൈഫ്രിൻ തുടങ്ങുന്ന സിറപ്പുകൾ നിർമ്മിക്കുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.